അൽഫ ടി വി ഒരുക്കുന്ന ജീവമാർഗത്തിലേക്ക് ഞങ്ങളുടെ ബഹുമാന്യ പ്രേക്ഷകർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ബൈബിളിൻ്റെ നിസ്തുല്യതയെ വെളിപ്പെടുത്തുന്ന ഒരുപിടി കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഈ എപ്പിസോഡുകളിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ഓർത്തത് ബൈബിളിൻ്റെ പ്രവചനം ബൈബിളിൻ്റെ നിസ്തുല്യതയെ വെളിപ്പെടുത്തുന്നു എന്ന നിലയിൽ, അതോടുള്ള ബന്ധത്തിൽ വളരെ അത്യാവശ്യമായി ചിന്തിക്കേണ്ട, വിശകലനം ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ച് നമുക്കോർക്കാനായിട്ട് കഴിഞ്ഞു. അത് നിങ്ങൾക്ക് നിശ്ചയമായും പ്രയോജനമായിട്ടുണ്ട്, അനുഗ്രഹമായിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കർത്താവ് നിങ്ങളെ തുടർന്നും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബൈബിളിൻ്റെ നിസ്തുല്യതയെ വെളിപ്പെടുത്തുന്ന മറ്റൊരു വിഷയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിതാണ്, ബൈബിളിലെ ചരിത്രം സംബന്ധിച്ച് ബൈബിൾ നിസ്തുല്യ ഗ്രന്ഥമാണ്. ബൈബിൾ ഒരു ചരിത്ര ഗ്രന്ഥമല്ല, പക്ഷേ ബൈബിളിൽ ചരിത്രമുണ്ട് എന്നുള്ളത് നാം വിശേഷാൽ ഓർക്കണം. ബൈബിളിൽ എല്ലാ ചരിത്രത്തിൻ്റെയും അടിസ്ഥാനമാണ് ബൈബിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അസ്ഥിവാരം. എല്ലാ ചരിത്രവും വാസ്തവത്തിൽ വെളിപ്പെടുന്നത് ബൈബിളിൽ നിന്നാണ്. എന്തിൻ്റെയെല്ലാം ചരിത്രം? ബൈബിളിനെ ഒഴിച്ചുകൊണ്ടുള്ള ഒരു ചരിത്രമില്ല. അങ്ങനെ ചരിത്രം ചമയ്ക്കാനും പറ്റുകയില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ ചരിത്രം നമുക്കെടുക്കാം. ആകാശം, ഭൂമി, ഈ ഭൂമി, ആകാശം തുടങ്ങിയ അതിനോട് ബന്ധപ്പെട്ട ജ്യോതിർഗോളങ്ങൾ, നക്ഷത്രങ്ങൾ, നക്ഷത്രജാലങ്ങൾ, ഇതെല്ലാം എടുത്ത് പരിശോധിച്ച ജന്തുലോകം, അതുപോലെ സസ്യലോകം തുടങ്ങിയതെല്ലാം എടുത്ത് പരിശോധിച്ചാട്ട് ഇതിൻ്റെ എല്ലാം ഉത്ഭവം വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിശുദ്ധ ബൈബിളാണ് മനുഷ്യൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം ചരിത്രമാണ്. ഈ ചരിത്രം പഠിക്കുന്നെങ്കിൽ തെറ്റായ പഠിപ്പിക്കലുകളിലേക്ക് നമ്മൾ നീങ്ങാനിടയാകുകയില്ല. ഇവിടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ മനുഷ്യൻ്റെ ചരിത്രം, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുവെന്ന് വിശുദ്ധ ബൈബിളിൽ നാം വായിക്കുന്നു. മനുഷ്യൻ മണ്ണിൻ്റെയും വിണ്ണിൻ്റെയും സംഗമമാണ്. ദൈവം മണ്ണിൽ നിന്ന് തൻ്റെ കരാങ്കുലിയാൽ മനുഷ്യനെ മെനഞ്ഞെടുത്തതായും, തൻ്റെ ജീവശ്വാസം മനുഷ്യൻ്റെ മൂക്കിലെ കൂതി അവനെ ജീവനുള്ള ദേഹിയാക്കി തീർത്തതായും ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ നാം വായിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് വളരെ വികലമായ ചിന്തകൾ കാലങ്ങളായി തന്നെ, ഒരളവിൽ നൂറ്റാണ്ടുകളായി തന്നെ മനുഷ്യൻ വെച്ചു പുലർത്തുന്നുണ്ട്. അതിലൊന്നാണല്ലോ ഈ പരിണാമ സിദ്ധാന്തമെന്ന് പറയുന്നത്. പരിണാമം എന്ന് പറയുന്ന പരിണാമത്തെക്കുറിച്ചുള്ള ആ ഉപദേശം, പഠിപ്പിക്കലുകൾ, അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ ഒരു സിദ്ധാന്തമെന്നാണ്. സിദ്ധാന്തമെന്ന് പറഞ്ഞാൽ എന്താ? തെളിയിക്കപ്പെടാതിരിക്കുന്നത്. അതിൽ ഞാനങ്ങനെ ചിന്തിക്കുന്നു, ഊഹിക്കുന്നു ഒക്കെയുള്ള പ്രയോഗങ്ങളാണ് ആവർത്തിച്ചു വരുന്നത്. എന്നാൽ വളരെ വസ്തുനിഷ്ഠമായി ഏതൊരു മനുഷ്യനും വായിച്ചു മനസ്സിലാക്കാവുന്ന വിധത്തിൽ വളരെ സുനിശ്ചിതമായി, സുദൃഢമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ് ദൈവം മനുഷ്യനെ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്തു എന്നുള്ളത്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണല്ലോ. മണ്ണിലുള്ള മൂലകങ്ങളെല്ലാം തന്നെ മനുഷ്യ ശരീരത്തിലുള്ളതായി വായിക്കുന്നു ശാസ്ത്രം. സയൻസ് പറയുന്നത് മണ്ണിലുള്ള 16 ഘടകങ്ങളാണ് മനുഷ്യനിലുള്ളത്. ആ രീതിയിൽ വളരെ വ്യക്തമായി മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത മനുഷ്യനെക്കുറിച്ച് സയൻസ് പോലും പറയുന്നില്ലേ? സയൻസിനെ വളരെ തെറ്റായ വിധത്തിൽ കൊണ്ടുപോകുന്ന ആളുകളുമുണ്ട്. ഞാനതിൻ്റെ നേർപ്പാതയിലൂടെ യാത്ര ചെയ്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത പരിണാമത്തിൻ്റെ പുറകെ പരക്കം പാഞ്ഞ് ഒടുവിൽ ലക്ഷ്യബോധമില്ലാത്തവരായി നിരാശയുടെ ഗർത്തത്തിൽ പതിയുന്ന നിരവധി ആളുകളുള്ളപ്പോൾ വിശുദ്ധ ബൈബിളിൽ പറയുകയാണ് മനുഷ്യൻ്റെ ഉൽപ്പത്തി ഇങ്ങനെയാണ്. അത് വിശ്വസിക്കാം. അതൊരു ചരിത്രമാണ്. അതിലൂടെ സകല ജാതികളെയും ഉളവാക്കിയെന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട്. നമ്മളൊക്കെ അപ്പോസ്തോല പ്രവൃത്തി 17 അധ്യായം വായിക്കുമ്പോൾ പൗലോസ് അഥേനയിൽ ചെയ്ത ഒരു പ്രഭാഷണം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ദൈവം ഒരുവനിൽ നിന്ന് ഭൂലോകമെങ്ങും കുടിയിരിക്കാൻ മനുഷ്യജാതിയെ ഉളവാക്കിയെന്നാണ്. ഇംഗ്ലീഷ് പരിഭാഷയിൽ ഒരുവനിൽ അല്ലെങ്കിൽ ഒരുത്തനിൽ നിന്ന് എന്നുള്ളത്
ഒരു രക്തത്തിൽ നിന്ന് വൺ ബ്ലഡ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു രക്തത്തിൽ നിന്ന് ഭൂതലത്തിലെല്ലാം കുടിയിരിപ്പാൻ മനുഷ്യജാതിയെ ഉളവാക്കി. ഇതാർക്ക് നിഷേധിക്കാൻ കഴിയും? ഇതാർക്ക് ഖണ്ഡിക്കാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, സത്യത്തെ തമസ്കരിക്കാൻ ആർക്കും തന്നെ കഴിയുകയില്ല എന്നുള്ളത് നാം വിശേഷാൽ മനസ്സിലാക്കണം. മഷി ഉണങ്ങിയിടാത്ത പൊൻപേന കൊണ്ടും പദസ്വാധീനത കൊണ്ടും സത്യത്തെ തളച്ചിടുവാൻ ശ്രമിച്ചു എന്ന് വരാം. പക്ഷേ സത്യം പരാജയം ദർശിക്കുകയില്ല. സത്യം അതിൻ്റെ ശക്തിയോടുകൂടെ തന്നെ പുറത്തേക്ക് വരും. അനേകരത് വിശ്വസിക്കും. എവിടെ പോയി തത്വ ഇതിനെ സംബന്ധിച്ചുള്ള തെറ്റായ വ്യാഖ്യാനങ്ങൾ, എവിടെ പോയി വികലമായ ചിന്തകൾ? അതെല്ലാം ഒരളവിൽ അസ്തമിച്ചു പോയില്ലേ? കാലഹരണപ്പെട്ടു പോയില്ലേ? ഇത് കൊണ്ടു നടക്കുന്ന എത്ര പേരുണ്ട്? എന്നാൽ ഇവിടെ ഇതാ, പ്രിയപ്പെട്ടവരെ, ഒരു ബ്ലഡിൽ നിന്ന്, ഒരു രക്തത്തിൽ നിന്ന് ഭൂതലത്തിലെങ്ങും കുടിയിരിക്കാൻ ദൈവം മനുഷ്യജാതിയെ ഉളവാക്കി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടത് വിശ്വസിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്കത് അംഗീകരിച്ചുകൂടാ? ആകയാൽ ബൈബിൾ മനുഷ്യൻ്റെ ചരിത്രം പറയുകയാണ്. മനുഷ്യൻ്റെ ചരിത്രം മാത്രമല്ല, മനുഷ്യന് വന്ന വീഴ്ചയുടെ ചരിത്രവും ബൈബിൾ പറയുന്നുണ്ട്, അഥവാ പാപത്തിൻ്റെ ചരിത്രം. മനുഷ്യനെ സംബന്ധിച്ച് ഇന്ന് കാണുന്നത് പോലല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. കയ്യും കാലുമുള്ളവനും ഈ ശരീരത്തോടുകൂടിയാണ്. പക്ഷേ അവൻ ദൈവ തേജസ് ഉടുക്കപ്പെട്ടവനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടതായിട്ട് ബൈബിൾ പറയുന്നത്. എന്നാൽ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ തേജസ് നഷ്ടപ്പെട്ടു. മനുഷ്യൻ വൈരൂപ്യത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. തേജസ് നഷ്ടപ്പെട്ടു. പാപം ചെയ്തപ്പോൾ അവന് നഷ്ടപ്പെട്ട പല കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ഒന്ന്, അവൻ തേജസ് നഷ്ടപ്പെട്ടു. രണ്ട്, ദൈവത്തിൻ്റെ ജീവൻ അവന് നഷ്ടപ്പെട്ടു. മൂന്ന്, ദൈവത്തോടുള്ള കൂട്ടായ്മയും തൽഫലമായ സമാധാനവും നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഇതല്ലേ മനുഷ്യ ജീവിതത്തിൽ പാപം കൊണ്ടുവന്നത്? പ്രിയപ്പെട്ടവരോർക്കണം, ആ ഫലം പറിച്ചു തിന്നു എന്നുള്ള കാര്യമല്ല പാപമെന്ന് പറയുന്നത്. പിന്നെയോ, ഫലം പറിച്ചു തിന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിൻപിലുള്ള ആ ചേതോവികാരം എന്താണ്? അനുസരണക്കേടാണ്. അതിലുള്ള വികാരം അനുസരണക്കേടാണ്. ഇത് ഫലം പറിക്കാനുള്ള പ്രേരണ കൊടുത്തത് അനുസരണക്കേടാണ്. അപ്പം മനുഷ്യൻ്റെ പാപമെന്ന് പറയുന്നത് അവിശ്വാസം അഥവാ അനുസരണക്കേട്. സാത്താൻ പറഞ്ഞ വചനം അവൻ വിശ്വസിച്ചു. ദൈവം പറഞ്ഞ വചനം അവൻ അവിശ്വസിച്ചു. സാത്താൻ പറഞ്ഞ വചനം എന്താ? നിങ്ങളിത് തിന്നാൽ മരിക്കുകയില്ല, നിങ്ങൾ ദൈവത്തെ പോലെയാകും. അതവൻ വിശ്വസിച്ചു. ദൈവം എന്താ പറഞ്ഞത്? ഇത് തിന്നാൽ നിങ്ങൾ മരിക്കും. അതവൻ കേട്ടില്ല, വിശ്വസിച്ചില്ല. അപ്പോൾ ദൈവത്തെ വിശ്വസിച്ചില്ല, സാത്താനെ അവിശ്വസിച്ചു. ദൈവത്തെ അവിശ്വസിച്ചു, സാത്താനെ വിശ്വസിച്ചു. അവിടെയാണ് മനുഷ്യനിൽ പാപം കടന്നത്. അപ്പോൾ അവിശ്വാസമെന്ന് പറയുന്നതാണ് മനുഷ്യനിൽ ഉളവായ പാപമെന്ന് പറയുന്നത്. റോമാലേഖനം 14-ാം അധ്യായത്തിൽ പൗലോസ് ഇത് സംബന്ധിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പാപമാകുന്നുവെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മനുഷ്യൻ മരിക്കുന്നവനായിട്ട് മാറിയത്, മനുഷ്യൻ രോഗിയായി തീരുന്നത്, മനുഷ്യൻ പരിമിതിയുള്ളവനായി മാറിയത്, മനുഷ്യനിലെ പരാധീനത, മനുഷ്യൻ്റെ അനിശ്ചിതത്വം, അവൻ്റെ അരാജകത്വം, അവൻ്റെ അസമാധാനം, അസംതൃപ്തി, അവൻ്റെ വൈരാഗ്യം, പക, പിണക്കം, ഇതെല്ലാം അവൻ്റെ വാശി, ഇതെല്ലാം ഈ പാപത്തിൽ നിന്ന് സംഭവിച്ചതാണ്. പാപത്തിൻ്റെ പക്വമായ ഫലങ്ങളാണ് അവയൊക്കെ എന്നുള്ളത് നാം വിശേഷാൽ ഓർക്കണം. മനുഷ്യൻ പാപിയാണെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അവിടെ മതവ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ല, വർണ്ണ വ്യത്യാസമില്ല, വർഗ വ്യത്യാസമില്ല, ഗോത്ര വ്യത്യാസമില്ല, നിറ വ്യത്യാസമില്ല, സഭാ വ്യത്യാസമില്ല, നാസ്തികനെന്നോ ആസ്തികനെന്നോ വ്യത്യാസമില്ല. എല്ലാ തലങ്ങളിലും പാപം അതിൻ്റെ തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചരിത്രം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക ഗ്രന്ഥമെന്ന് പറയുന്നത് ഈ വിശുദ്ധ ബൈബിളാണ്. മനുഷ്യൻ്റെ വീഴ്ചയെക്കുറിച്ച് വ്യക്തമായ ചരിത്രം ഈ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കൂടാതെ മരണമെന്ന് പറയുന്നത്, ആ മരണത്തിൻ്റെ ഉത്ഭവവും ചരിത്രവും എല്ലാം വിശുദ്ധ ബൈബിളാണ് നമുക്ക് നൽകുന്നത്. മനുഷ്യൻ മരിച്ചത്, ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ, ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ, പാപം ചെയ്തപ്പോൾ. മരണമെന്ന് പറഞ്ഞാൽ സെപ്പറേഷൻ അല്ലെങ്കിൽ വേർപാടെന്നാണ്. മരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂന്ന് വിധ മരണത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഒന്ന്, ആത്മീയമായ മരണമാണ്. ആ മരണമെന്ന് പറയുന്നത് ദൈവത്തിങ്കിൽ നിന്ന് മനുഷ്യൻ്റെ ആത്മാവ് വേർപെട്ടു പോവുക എന്നുള്ളതാണ്.
ശാരീരിക മരണമെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് ആത്മാവും ജീവനും വേർപെട്ടു പോവുക. നിത്യമരണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ദൈവത്തെങ്കിലേക്ക് അടുക്കാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യൻ്റെ ശരീരവും ആത്മാവും ജീവനും ഒന്നിച്ച് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് നരകത്തിലേക്ക് പോവുക. അതാണ് നിത്യ നരകം, അതിന് മരണമെന്നും വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വക സകല മരണങ്ങളുടെയും ഉൽപ്പത്തിയും അതിൻ്റെ വളർച്ചയും കാരണവും എല്ലാം ഈ വിശുദ്ധ ബൈബിളിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, തന്നെയല്ല ജാതികളെക്കുറിച്ച്, ജാതികളൊക്കെ എങ്ങനുണ്ടായി, ജാതികളൊക്കെ എങ്ങനുണ്ടായി എന്നുള്ളത് തിരുവെഴുത്തിൽ നാം കാണുന്നുണ്ട്. ജാതികൾ, ഗോത്രങ്ങളൊക്കെ ഉണ്ടായത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യത്തെ പേജുകളൊക്കെ നിങ്ങളൊന്ന് വായിക്ക്. ഈ ജാതികളൊക്കെ അങ്ങനെയാണ് ഉണ്ടായത്. നേഷൻ, രാഷ്ട്രങ്ങളുണ്ടായത് അങ്ങനെയാണ്. അങ്ങനെയാണുണ്ടായത്. അതിൻ്റെ എല്ലാം ചരിത്രമുണ്ട്. നോഹയുടെ ജലപ്രളയത്തിന് ശേഷം, നോഹയുടെ കാലത്തെ ജലപ്രളയത്തിന് ശേഷം നോഹയുടെ സന്തതികൾ അവർ ജാതികളായി, രാഷ്ട്രങ്ങളായി, രാജ്യങ്ങളായിട്ടൊക്കെ വഴിപിരിഞ്ഞു പോയതായി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അതാണ് അവരുടെ ചരിത്രമെന്ന് പറയുന്നത്. ഭാഷകളെങ്ങനെ ഉണ്ടായി? ലോകത്തിലെ മനുഷ്യർക്കെല്ലാം ഒരേ ഭാഷയായിരുന്നു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ അന്നത്തെ ബാബേലിലെ സീനാർ ദേശത്തെ, ബാബേൽ, സീനാർ ദേശമെന്ന് പറഞ്ഞ ബാബേൽ, ആ ദേശത്തുള്ള ജനം, അതിൻ്റെ വലിയൊരു തലവനായിരുന്നു നിമ്രോദ്. അവർ അദ്ദേഹത്തിൻ്റെ അയാളുടെ നേതൃത്വത്തിൽ ജനമെല്ലാം കൂടെ ഒരു ഗോപുരം പണിയാൻ ഒരുങ്ങി. എന്തിനാണ് പണിതത്? ഇനി ഒരു ജലപ്രളയം വന്നാൽ മൂടിക്കളയരുത്. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ആദ്യത്തെ ഫ്ളാറ്റ് നിർമ്മാണം നടത്തിയത് ആ കാലത്താണ്. പിന്നീടാണ് ഇപ്പോൾ അമ്പരചുംബികളായ ഫ്ളാറ്റുകൾ ഉയർന്നത്. അന്ന് അവരാണത് ആരംഭിച്ചത്. ഇനി ഒരു ജലപ്രളയം വന്നാൽ ഞങ്ങളെ മുക്കിക്കൊല്ലരുത്. അവരാ അത് അങ്ങോട്ട് പണിയാൻ തുടങ്ങി. ഗോപുരം, ബാബേൽ ഗോപുരമെന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ പണിതു വന്നപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യനെക്കുറിച്ച് അതല്ലല്ലോ. മനുഷ്യരെല്ലാവരും കൂടെ ഒരു ഗോപുരത്തിൽ കയറി താമസിക്കുക എന്നുള്ളതല്ല. ഭൂമിയിലൊങ്ങിയും ഒക്കെയും അവർ പെറ്റുപെരുകണമെന്നുള്ളതാണ്. നിറയ്വീൻ എന്നാണ് ആദാമിനെ ഹൗവയും സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ അവരോടുള്ള ഒരു അനുഗ്രഹം. അതാണ് നിങ്ങൾ പെറ്റുപെരുകി ഭൂമിയിൽ നിറയണമെന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ നിവർത്തിക്കാൻ മനസ്സില്ലാതെ അവരിങ്ങനെ ഗോപുരത്തിൽ വസിച്ചപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവരുടെ ഭാഷ കലക്കിക്കളഞ്ഞുവെന്നാണ്. ബാബേൽ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം കലക്കമെന്നാണ്. അവിടെയാണ് കലക്കമുണ്ടായത്. ഭാഷ കലങ്ങി. ഒരു ഭാഷ മാത്രം ഉള്ളിടത്ത് പല ഭാഷകളായിട്ട് മാറി. പല ഭാഷകൾ ആന്ന് പ്രിയപ്പെട്ടവരെ, പല ഭാഷകളായിട്ട് മാറി. അങ്ങനെ ഭാഷകൾ കലങ്ങിക്കളഞ്ഞപ്പോൾ അവർക്ക് ഗോപുരം പണിയാൻ കഴിയാതെ വന്നു. ഒരുത്തൻ കല്ല് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റവനത് മനസ്സിലാകുന്നില്ല, അവൻ വേറൊന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ ആ ഭാഷ കലങ്ങി, അവരുടെ പണിയും കലങ്ങി. അവർ ദേശത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി. അങ്ങനെ അനേക ഭാഷകളുണ്ടായി. ഇപ്പോഴും ഭാഷകൾ, പുതിയ ലിപികൾ കണ്ടുപിടിക്കുകയല്ലേ ചെയ്യുന്നത്? ഒരു കാര്യം കൂടെ ഞാൻ ഇതിനോട് ചേർത്തൊന്ന് തിരികെ പറയാൻ ആഗ്രഹിക്കുക. അനേക ഭാഷകൾക്ക് അനേകരുടെ ഭാഷകൾക്ക് ലിപി കണ്ടുപിടിച്ച് അതിന് വ്യാകരണവും എല്ലാം ഒരുക്കിയത് വിശുദ്ധ ബൈബിളിൻ്റെ അച്ചടിയോടുള്ള ബന്ധത്തിലാണ്. ബൈബിൾ ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്ന സംഭാവനകളിൽ പ്രധാനപ്പെട്ടവയിലൊന്നാണ് ഇന്നത്തെ ഭാഷയെന്ന് പറയുന്നത്. നിങ്ങൾ അംഗീകരിക്കുമോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ രാഷ്ട്രഭാഷയെന്ന് വിശേഷിപ്പിക്കുന്ന ഹിന്ദി വരെ മിഷണറിമാരുടെ കണ്ടുപിടുത്തമാണ്. അവരുടെ സംഭാവനയാണ് ബൈബിൾ അച്ചടിക്കാൻ വേണ്ടിയുള്ളത്. ഇത് എത്ര പേർക്കറിയാം? അങ്ങനെയുള്ള അനേക ഭാഷകളുടെ ചരിത്രം, ഉൽപ്പത്തി എല്ലാം ഇതിനകത്ത് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്നുള്ളത് നിങ്ങളെ വിസ്മയിപ്പിക്കുന്നില്ലേ? നിങ്ങളുടെ കണ്ണു തുറക്കാൻ അത് ഉപകരിക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ദൈവം സഹായിക്കട്ടെ. തന്നെയല്ല രാഷ്ട്രങ്ങൾ, രാജാക്കന്മാർ എന്നു വേണ്ട, അങ്ങനെ എല്ലാത്തിൻ്റെയും ആരംഭവും വളർച്ചയും ചരിത്രവുമെല്ലാം ഈ വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓർപ്പിച്ചത്, ബൈബിളിൻ്റെ ചരിത്രം ബൈബിളിൻ്റെ നിസ്തുല്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ആകയാൽ വിശുദ്ധ ബൈബിളിനെ നിങ്ങൾ നിശ്ചയമായും അംഗീകരിക്കണം. അതുപോലെ ബൈബിൾ മുഖാന്തരമായി കർത്താവിനെ കണ്ടുമുട്ടിയ ജനത്തോട് ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്, ഈ ബൈബിൾ ഏന്തി നടക്കാൻ മാത്രമല്ല, ബൈബിൾ നന്നായി വായിക്കണം. ദിവസം തോറും ഒരു കൃത്യ സമയം അതിനുവേണ്ടി മാറ്റിവെക്കണം.
Now, Tirivitan Vaikinuda, Nuti Patomadan Sangirtanatil, Yan, Deva Vajan and Tiani Kandadana, Yamangale Noki Kundirikino, Yen the Baranel, Ah Sangirtanakaran, Adegatende Yeditiluda, Yenikitonu, Adegamuri Yuva Vairanavan, Adingir Maikolate, Auri Yuva Vairika, Adegamenda Barainada, Deva Vajan and Tiani Kandadana, Yan Yamangale Noki Kundanilkanana, Odo Yamatilim Edinator, Vajan and Tiani Kan Yuri Yuvava. Ningle letter work at the Sadikinunda. Where the Busagam Vaichi to the Ne, Yatra the Busamai and the Jurichal. Let Jagaramaya Marubudi Irika, Paladin in the Libikanada. Anganiella, Deva Vajanathal, Wind in Janicha, Deva Makal, E. Vajanamavar the Bachanamana. Ulichuguda Navati to Bachanamana. Avere at me a Pushti Ulavak another. Avere at me a Malan Maraki Mat another. Deva Vajanamana. ഈ വചനം ഭക്ഷിച്ചു വേണം യിരെമ്യാവ് എന്താ പറഞ്ഞത് നിന്റെ വചനം ഞാൻ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നുവെന്നാണ് അതെ ദൈവവചനം കണ്ടെത്തി ഭക്ഷിക്കണം അത് വചനം ധ്യാനിച്ചു ഭക്ഷിക്കണം സദൃശവാക്യത്തിൽ ഇങ്ങനെയൊന്ന് വായിക്കുന്നുണ്ട് അതികാലത്തിന്റെ പടിവാതുക്കൽ ജാഗരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് ദൈവവൈദലേ ഈ വചനം മുഖാന്തരമായി രക്ഷയും അതിനോട് ചേർന്ന ആത്മീയ നന്മകളും അനുഭവിക്കുന്നവരോട് ഞാനൊന്ന് ഓർപ്പിക്കട്ടെ ദൈവവചനം കണ്ടെത്തി ഭക്ഷിക്കുക അല്ല അതുമാത്രമല്ല ആദികാലത്ത് തന്നെ ദൈവത്തിൻ്റെ വാതുക്കൽ ദൈവസന്നിധിയിൽ ജാഗരിക്കുന്നവരായിട്ട് മാറണം അങ്ങനെ വരുമ്പോഴാണ് വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത് ആകയാൽ ഈ ബൈബിളിൻ്റെ ചരിത്രം അത് ബൈബിളിൻ്റെ നിസ്തുല്യതയെ വെളിപ്പെടുത്തുന്നു എന്നുള്ളത് നാം വിശേഷാൽ ഓർത്തുകൊള്ളേണ്ടത് ആവശ്യമാണ് വീണ്ടും നമ്മൾ ബൈബിൾ ഇൻ ദ നിസ്തുല്യതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ബൈബിളിലെ ശാസ്ത്രം സംബന്ധിച്ച് ബൈബിൾ നിസ്തുല്യ ഗ്രന്ഥമാണ് ബൈബിളിലെ പ്രവചനം ബൈബിളിലെ ചരിത്രം മൂന്നാം അടുത്തത് ബൈബിളിലെ ശാസ്ത്രം ബൈബിൾ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല വാസ്തവത്തിൽ ശാസ്ത്ര ഗ്രന്ഥമല്ല പക്ഷേ അനേക ശാസ്ത്രീയ സത്യങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട് ഇന്ന് ശാസ്ത്രം കഴിഞ്ഞ നൂറ്റാണ്ടിലും ഈ നൂറ്റാണ്ടുകളിലും ഒക്കെ കണ്ടുപിടിച്ചിട്ടുള്ള ശാസ്ത്രീയ സത്യങ്ങൾ അവർ കണ്ടുപിടിക്കുന്നതിന് മുൻപ് ദൈവവചനത്തിൽ അത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എല്ലാത്തിലേക്കൊന്നും കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് വേഗത്തിൽ പറഞ്ഞു പോകട്ടെ ഒരുപക്ഷെ പലരും ഇത് മനസ്സിലാക്കിയിട്ടുള്ളതാകാം ഒന്ന് ഭൂമിയുടെ നിലനിൽപ്പ് ഈ ഭൂമി എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളത് ഈ ശാസ്ത്രം കണ്ടുപിടിക്കുന്നതിന് മുൻപ് വളരുന്നതിന് മുൻപ് പല അഭിപ്രായങ്ങൾ അതിനെ സംബന്ധിച്ചുണ്ടായിരുന്നു ഒരു കൂട്ടർ ചിന്തിച്ചത് അഞ്ചു തൂണുകളിന്മേലാണ് ഈ ഭൂമിയെ നിലനിർത്തിയിരിക്കുന്നത് മറ്റൊരു കൂട്ടർ ചിന്തിച്ചത് ഒരു കരിവരൻ്റെ ഒരാനയുടെ മുകളിലാണ് ഈ ഭൂമിയെ നിർത്തിയിരിക്കുന്നതെന്ന് വേറൊരു കൂട്ടർ ചിന്തിച്ചത് അറ്റ്ലസ് എന്ന ദേവൻ തോളൽപ്പം ശിരസ്വല്പം കുനിച്ച് തോളിൽ ഇതിനെ വഹിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു തോളിൽ നിന്ന് കുറേ കഴിയുമ്പോൾ മറ്റൊരു തോളിലേക്ക് മാറ്റുമ്പോഴാണ് ഭൂമി കുലുക്കം സംഭവിക്കുന്നത് എന്നുപോലും ചിന്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്നാൽ ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ശാസ്ത്രം പറഞ്ഞു കരിവരൻ്റെ പുറത്തോ അല്ലെങ്കിൽ അഞ്ചു തൂണുകളിലോ അല്ലെങ്കിൽ അറ്റ്ലസ് എന്ന ദേവൻ്റെ ചുമലിലോ ഒന്നുമല്ല ഈ ഭൂമി ഇരിക്കുന്നത് ഭൂമി ഒന്നുമില്ലായ്മയിൽ നാസ്തിത്വത്തിന്മേൽ ശൂന്യതയിലാണ് ഈ ഭൂമി നിൽക്കുന്നതെന്ന് അല്ലയോ ശാസ്ത്രമേ നീ ഇത് ലോകത്തോട് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ദൈവശ്വാസിയെ തിരുവെഴുത്തെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന വിശുദ്ധ ബൈബിളിൽ ഭക്തനായ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഇയ്യോബ് ഇങ്ങനെ പറഞ്ഞു ദൈവം ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കിയിരിക്കുന്നുവെന്നാണ് പ്രിയപ്പെട്ടവരെ എവിടെയിരിക്കുന്നു ശാസ്ത്രം ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞത് അതാണ് ശാസ്ത്ര സത്യം അത് അംഗീകരിക്കണം പക്ഷേ അവരത് കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഇത് മുൻപുകൂട്ടി തന്നെ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കൂടാതെ ഭൂമിയുടെ ആകൃതി ഭൂമി പരന്നിരിക്കുന്നുവെന്നാണ് ഒരു കാലഘട്ടം വരെയും ആളുകൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്തിനധികം പറയുന്നു ഞാൻ എടുത്തു പറയുന്നില്ല പുരാതനത്വം അവകാശപ്പെടുന്ന ഇന്ന് അവകാശപ്പെടുന്ന ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നുവെന്ന് വീര പ്രശംസയുടെ വാക്കുകൾ പറയുന്ന ആ സമൂഹം ഒരു ക്രിസ്തീയ സഭ പോലും ഒരു കാലഘട്ടത്തിൽ ചിന്തിച്ചിരുന്നത് ഈ ഭൂമി പരന്ന് ഇരിക്കുന്നുവെന്നാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗലീലിയോ പറഞ്ഞു ഭൂമി പരന്നല്ല അത് ഉരുണ്ടാണിരിക്കുന്നത് അതൊരണ്ടാകൃതിയാണ് അതിനുള്ളത് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഈ വലിയ ക്രിസ്തീയ സഭ അദ്ദേഹത്തെ തുറുങ്കിലടച്ചു
തുറുങ്കിലടച്ചു. തുറുങ്കിലടച്ച് അങ്ങനെ അദ്ദേഹം അവിടെ കിടക്കുക. ചരിത്രം അറിയാവുന്നവർക്ക് അത് ഞാൻ പറയുമ്പോൾ മനസ്സിലാകും. ഒടുവിൽ അദ്ദേഹത്തെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗമേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞത് തിരുത്തി പറയണം. കാര്യം ഇവർ വേദപുസ്തകം വായിക്കുന്നില്ലല്ലോ. ഈ വലിയ സമൂഹമെന്ന് പറയപ്പെടുന്നവർ അന്ന് വേദപുസ്തകം അവരുടെ ആളുകളെ കൊണ്ട് വായിപ്പിക്കുകയല്ല, വായിപ്പിച്ചാൽ ഇവർ പഠിപ്പിക്കുന്ന സകല കള്ളക്കഥകളും അവർക്കത് മനസ്സിലാകും. ദൈവവചനത്തെ അധിഷ്ഠിതമായൊരു പോക്കല്ല ഈ കൂട്ടർക്ക് അന്നുമുള്ളത് ഇന്നുമുള്ളത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഈ സമൂഹം ദൈവവചനത്തിന് അധിഷ്ഠിതമായിട്ടല്ല പോകുന്നത്. അത് ഈ കാലങ്ങളിലൊക്കെ ചോദ്യങ്ങളും വാഗ്വാദങ്ങളുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. കുറേ കഴിയുമ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കള്ളി വെളിച്ചത്താകും. അപ്പോൾ അന്ന് വേദപുസ്തകം വായിപ്പിക്കുന്നില്ല, തന്നെയല്ല അന്ന് അവർ ചെയ്ത ക്രൂരത എന്താണെന്നറിയാമോ? വിശുദ്ധ വേദപുസ്തകം കൂട്ടിയിട്ട് കത്തിച്ച പാരമ്പര്യമാണ് ഈ സമൂഹത്തിനുള്ളത്. അതുകൊണ്ട് വേദപുസ്തകം വായിപ്പിക്കാത്ത ഈ കൂട്ടര് എന്തു പറഞ്ഞു? നിനക്ക് തുറുങ്കിലിൽ നിന്ന്, ഈ കൽത്തുറുങ്കിലിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വരികിൽ നീ പറഞ്ഞ വാക്ക് പിൻവലിക്കണം, ഭൂമി പരന്നതാണെന്ന് പറയണം. അദ്ദേഹം പ്രാണരക്ഷാർത്ഥം ആ ജയിലിൽ കൽത്തുറുങ്കിലിൽ കടന്നുകൊണ്ട് പറഞ്ഞു, തെറ്റിപ്പോയി, ഭൂമി പരന്നാണിരിക്കുന്നത്. അവർ അഴിച്ചുവിട്ടു. അദ്ദേഹത്തെക്കുറിച്ച് ഞാനും നിങ്ങളും വായിച്ചിട്ടുള്ളത് ഇതാണല്ലോ. പോയ പോക്കിൽ അദ്ദേഹം ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടാണ് പോയെന്നാ പറഞ്ഞത്, അല്ലേലും ഭൂമി ഉരുണ്ട് തന്നെയാണ്. ഗലീലയ്ക്ക് എങ്ങനെ അത് നിഷേധിക്കാൻ പറ്റും? അദ്ദേഹം മനസ്സിലാക്കിയ ഒരു സത്യമല്ലേ? അപ്പോൾ ലോകം അംഗീകരിച്ചു, ശാസ്ത്രം അംഗീകരിച്ചു, ഭൂമി അണ്ഡാകൃതിയിലാണെന്നുള്ളത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഭൂമി അണ്ഡാകൃതിയിലാണെന്ന് ശാസ്ത്രം കണ്ടുപിടിക്കുന്നതിന് മുൻപ്, ഉരുണ്ടിരിക്കുന്നുവെന്ന് ശാസ്ത്രം കണ്ടുപിടിക്കുന്നതിന് മുൻപ് വിശുദ്ധ ബൈബിളിൽ യെശയ്യാ പ്രവചനം, അതുപോലെ ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് തുടങ്ങുന്ന ദൈവശ്വാസിയ ഗ്രന്ഥങ്ങളിൽ ഈ ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് അത് ഉരുണ്ടതാണ് അണ്ഡാകൃതിയാണ് എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബൈബിളിൻ്റെ നിസ്തുല്യതയിലേക്കല്ലേ അത് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. തന്നെയല്ല, ഈ ഭൂമിയുടെ നാശത്തെ സംബന്ധിച്ച് ഭൂമി നശിക്കുമെന്നുള്ളത് ഇപ്പോൾ പലയിടത്തുമൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളോടൊക്കെ ചിലർ ചോദിക്കും, ലോകം അവസാനിക്കാറായോ എന്ന്. ലോകം അവസാനിക്കാറായല്ലോ, അതിൻ്റെ ലക്ഷണങ്ങളാണല്ലോ കാണുന്നത്. ഞങ്ങൾ പറയട്ടെ, ഈ ലക്ഷണങ്ങളൊന്നും ലോകം അവസാനിക്കാറായി എന്നതിൻ്റെ ലക്ഷണങ്ങളല്ല. ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിൽ നടക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തം, ഭൂമിയും അതിൻ്റെ മൂലപദാർത്ഥങ്ങളും വെന്തഴിഞ്ഞു പോകും എന്ന് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു. പത്രോസിൻ്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിൽ ആ വസ്തുത രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്രോസ് ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തി. ശാസ്ത്രം വളർന്നു കഴിഞ്ഞപ്പോൾ ശാസ്ത്രം പറഞ്ഞു, പത്രോസ് അവൻ മുക്കുവനാ, മണ്ടനാ, എഴുതിയിരിക്കുന്നത് അബദ്ധമാ, എങ്ങനെ മൂലപദാർത്ഥം വെന്തഴിയും, എങ്ങനെ ആറ്റത്തെ വിഭജിക്കാൻ പറ്റും, വിഭജിക്കാൻ പറ്റുകയില്ലല്ലോ, അപ്പോൾ വിവരക്കേടല്ലേ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. തുടർന്ന് കാലങ്ങൾക്ക് മുൻപ് ആറ്റം വിഭജിക്കപ്പെട്ടപ്പോൾ ഒരു കാര്യം വെളിപ്പെട്ടു, മുക്കുവനായിരുന്ന പത്രോസ് എഴുതി വെച്ചത് ശരിയാണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. കപ്പൽ മാർഗത്തെക്കുറിച്ച്, ഇപ്പോൾ കപ്പൽ പോകാനുള്ള ഒരു മാർഗത്തിൻ്റെ മാർഗമില്ലയോ? വിമാനം പോകാനുള്ള ഒരു മാർഗമില്ലയോ? ഈ മാർഗത്തെക്കുറിച്ചെല്ലാം സങ്കീർത്തനങ്ങളിൽ എഴുതിയിട്ടുണ്ട്, കപ്പൽ മാർഗത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതെല്ലാം കണ്ടുപിടിച്ച ആളുകൾ, ഇതിൽ നിന്നൊരു ഭക്തനാണ് കപ്പൽ മാർഗത്തെക്കുറിച്ച് തിരുവെഴുത്തിലൂടെ ഒരിക്കൽ വായിച്ച് കേട്ട് മനസ്സിലാക്കിയത്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമുണ്ട്. രോഗനിവാരണത്തെക്കുറിച്ച്, ഇപ്പോഴല്ലേ വസ്ത്രങ്ങളെ ചുട്ടുകളയണം, അല്ലെങ്കിൽ മാരക രോഗമുള്ളവരെ മാറ്റിപ്പാർപ്പിക്കണം, ഇങ്ങനെയെല്ലാമല്ലേ ഇപ്പോൾ വൈദ്യശാസ്ത്രം പറയുന്നത്? എന്നാൽ വൈദ്യശാസ്ത്രം ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുൻപ് മോശയുടെ നേതൃത്വത്തിൽ 100,000 ഇങ്ങനെ മരുഭൂമി വഴിയായിട്ട് പോകുമ്പോൾ മോശ അവർക്ക് ദൈവമുഖാന്തരമായി അതിൻ്റെ പ്രമാണങ്ങൾ കൊടുത്തു. ഒരു രോഗി എങ്ങനെ വേണം, അവൻ്റെ വസ്ത്രം അലക്കണം, അവൻ മിണ്ടരുത്, വായി മൂടിക്കെട്ടണം, അകന്ന് താമസിക്കണം എന്ന് തുടങ്ങുന്ന എന്തുമാത്രം കാര്യങ്ങളാണ് രോഗനിവാരണത്തിനായി ആ മോശ എന്ന് പറഞ്ഞു കൊടുത്തത്.
അതിൻ്റെയൊക്കെ അനുബന്ധമെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം നേരത്തെ കൂട്ടി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് നന്നായിട്ടറിയാം. തന്നെയല്ല മനുഷ്യൻ്റെ ജീവൻ്റെ നിലനിൽപ്പ്. ഈ അടുത്ത കാലത്തല്ലേ, കുറേ വർഷങ്ങൾക്ക് മുമ്പല്ലേ മനുഷ്യൻ്റെ ജീവൻ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചിട്ട്. എന്നാൽ അതിനൊക്കെ വളരെ മുമ്പ് വിശുദ്ധ ബൈബിളിൽ ലേവിയ പുസ്തകത്തിൽ മോശ മുഖാന്തരമായിട്ട് എഴുതിയിട്ടുണ്ട്, എന്ത്? മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ അടങ്ങിയിരിക്കുന്നത് എന്ന്. അങ്ങനെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു പോയാൽ ഒത്തിരിയും കാര്യങ്ങൾ ശാസ്ത്രീയ സത്യങ്ങളായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരൊറ്റ വാചകം പറയട്ടെ. ഒരു കൊച്ചുകുട്ടിയെ കൈക്ക് പിടിച്ച് നടത്തുന്നത് പോലെ ശാസ്ത്രമെന്ന് പറയുന്ന കൊച്ചുകുട്ടിയെ വിശുദ്ധ ബൈബിൾ കൈക്ക് പിടിച്ച് നടത്തി വ്യത്യസ്തമായ കണ്ടുപിടുത്തങ്ങളിലേക്ക്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് പറഞ്ഞാൽ അത് തെറ്റില്ല. അതുകൊണ്ട് ശാസ്ത്രീയ സംബന്ധമായ ബൈബിളിൻ്റെ ശാസ്ത്രീയ സത്യം സംബന്ധിച്ചും ബൈബിൾ നിസ്തുല്യമാണെന്നുള്ളത് ഓർപ്പിക്കാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുക. അതുകൊണ്ട് ബൈബിളിനെ നിസ്തുല്യതയെ ചോദ്യം ചെയ്യുന്നവരോട് പറയട്ടെ, ഇനിയും നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. നിങ്ങളിനി ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. യാഥാർത്ഥ്യത്തിലേക്ക് വരണം. വേദപുസ്തകം നിങ്ങളെ രക്ഷിക്കും. വേദപുസ്തകം നിങ്ങളെ സംരക്ഷിക്കും. വേദപുസ്തകം നിങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ, അത് അനുഗ്രഹിക്കപ്പെട്ട ഗ്രന്ഥം, യഹോവയുടെ പുസ്തകം, ദൈവശുവാസിയ തിരുവെഴുത്ത്, ഇത് അംഗീകരിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന രക്ഷിതാവിനെ ജീവിതത്തിൽ അംഗീകരിച്ച് ദൈവമക്കളായി തീരുക. ദൈവമക്കളായ പ്രിയപ്പെട്ടവരെ, ദിവസങ്ങൾ കഴിയും തോറും യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നിങ്ങളെ തന്നെ ഒരുക്കേണ്ടതിന് ദൈവവചനത്താൽ ശുദ്ധീകരണം പ്രാപിച്ചു കൊണ്ടിരിക്കണം. അത് സാധിക്കണമെങ്കിൽ വചനവുമായിട്ടെന്നും നിങ്ങൾക്ക് ബന്ധമുണ്ടായിരിക്കണം. അത് നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. യോശുവയോട് ദൈവം പറഞ്ഞു, നീ പോകുന്നിടത്തൊക്കെ ശുഭമായിരിക്കേണ്ടതിന്, നിന്റെ പ്രവൃത്തി സാധിക്കേണ്ടതിന് നിന്റെ ഹൃദയത്തിൽ എപ്പോഴും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. ഇത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. കർത്താവ് സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും അനുഗ്രഹം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഗോഡ് ബ്ലെസ് യു. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.